വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുക്കർ ചിക്കനുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ വരഞ്ഞു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ മസാല നന്നായി പിടിക്കാനാണ്. പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചെറുനാരങ്ങൻ്റെ പകുതിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ കുരുമുളകും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ആഡ് ചെയ്യാം. ഇവയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. ഈ മസാലകളെല്ലാം ചേർത്ത് പിടിപ്പിച്ചതിന് ശേഷം ചിക്കൻ 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കൈകൊണ്ട് തന്നെ മസാല ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല എത്തുകയുള്ളൂ. എല്ലാ ഭാഗത്തും നല്ലതുപോലെ മസാല ആക്കിയതിന് ശേഷം ചിക്കൻ്റെ 2 കാലുകളും തമ്മിൽ കെട്ടണം. കാലുകൾ തമ്മിൽ കൂട്ടി കെട്ടിയില്ലെങ്കിൽ അവിടെയുള്ള ഇറച്ചി നീങ്ങിപ്പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കെട്ടാൻ ശ്രദ്ധിക്കണം. മസാല പുരട്ടി എത്ര മണിക്കൂർ നിങ്ങൾ വെക്കുന്നു അത്രയും ടേസ്റ്റ് ചിക്കന് കൂടുകയുള്ളൂ. 1 അവറെങ്കിലും കുറഞ്ഞത് വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ കുക്കറിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇറക്കി വെക്കാം. 20-25 മിനിറ്റ് കുക്കർ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പോൾ എൻ്റെ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ പാനിൽ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ കുക്കർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.